Hi students, welcome to Bosco Campus Vision. I am Clinton Clement, Assistant Professor, Department of Commerce, Dom Bosco College, Kottayam. In this lecture, we will be discussing about the nature and functions of management accounting. Management accounting is meant for furnishing accounting information to the management for decision taking. It helps in improving efficiency of the enterprise and achieving organizational goals. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിംഗ് എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൻ്റെയും കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നിന്നും ഡിറൈവ് ചെയ്യുന്നൊരു കോൺസെപ്റ്റാണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിംഗ് എന്ന് പറയുന്നത്. അതായത് ഒരു ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിലൂടെ ലഭിക്കുന്ന ഫിനാൻഷ്യൽ പൊസിഷനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ, കോസ്റ്റ് അക്കൗണ്ടിങ്ങിലൂടെ ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ കോസ്റ്റിനെ സംബന്ധമായ ഇൻഫർമേഷൻസ്, ഇത്തരം ഇൻഫർമേഷൻസിനെ എല്ലാം ക്രോഡീകരിച്ച് ഒരു മാനേജ്മെൻറ്റിനെ ഡിസിഷൻ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഫോർമേഷൻസ് ആയി കൺവേർട്ട് ചെയ്യുന്ന ഒരു ബ്രാഞ്ച് ഓഫ് അക്കൗണ്ടിംഗ് ആണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിംഗ് എന്ന് പറയുന്നത്. മാനേജ്മെൻറ്റ് അക്കൗണ്ടിംഗ് എന്ന് പറയുന്നത് ഒരു മാനേജ്മെൻറ്റിനെ ഡിസിഷൻ എടുക്കാൻ ആവശ്യകരമായ ഇൻഫർമേഷൻസ് ഫർണിഷ് ചെയ്യുന്ന ഒരു ബ്രാഞ്ച് ഓഫ് അക്കൗണ്ടിംഗ് ആണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിംഗ് എന്ന് പറയുന്നത്. Now let us look into the characteristics of management accounting. Providing accounting information. The data collected, classified and recorded by the financial accountant are rearranged and analysed by the management accountant for providing information to the management. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ ചെയ്യുന്നത് ഒരു ഫിനാൻഷ്യൽ അക്കൗണ്ടൻറ്റ് കളക്ട് ചെയ്ത് ക്ലാസിഫൈ ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിനാൻഷ്യൽ ഡേറ്റാസിനെ ഒരു മാനേജറിന് ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻഫോർമേഷൻസ് ആയി കൺവേർട്ട് ചെയ്യുക അല്ലെങ്കിൽ റീഅറേഞ്ച് ചെയ്യുകയാണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ ചെയ്യുന്നത്. Achieving of objectives. Historical data is used to formulate plans and setting up objectives. The recording of actual performance and comparing it with targeted figures, an idea about the performance of the various department. ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ ചെയ്യുന്നത് ഹിസ്റ്റോറിക്കൽ ഡേറ്റ, അതായത് ഇതിനു മുമ്പുള്ള പ്രീവിയസ് ഇയേഴ്സിൽ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ആൻഡ് കോസ്റ്റ് അക്കൗണ്ടിങ് ഡേറ്റാസ് യൂസ് ചെയ്തുകൊണ്ട് പ്രസൻ്റ്ലി ആൻഡ് ഫ്യൂച്ചർ പ്ലാൻസ് ജനറേറ്റ് ചെയ്യുക, ബിസിനസ്സിൻ്റെ ഒബ്ജക്റ്റീവ്സ് സെറ്റപ്പ് ചെയ്യുക. അതുമാത്രമല്ല ഒരു ബിസിനസ്സിൻ്റെ ഒബ്ജക്റ്റീവ്സിനെയും അതിൻ്റെ ഒറിജിനൽ പെർഫോമൻസിനെയും തമ്മിൽ കമ്പയർ ചെയ്യുക എന്നുള്ളതെല്ലാമാണ് ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്. Taking important decisions. It supplies necessary information to the management which forms a base for decision taking. ഒരു മാനേജ്മെൻറ്റിനെ അവർക്ക് ആവശ്യകരമായ ഡിസിഷൻസ് എടുക്കാനുള്ള ഒരു ബേസ് ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടൻറ്റിൻ്റെ ഡ്യൂട്ടിയാണ്. Use of special techniques and concepts. It uses special techniques and concepts such as budgetary control, standard costing, marginal costing, etc. to make accounting data more meaningful. നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു ഫിനാൻഷ്യൽ അക്കൗണ്ടൻറ്റിൽ നിന്നും ഒരു കോസ്റ്റ് അക്കൗണ്ടൻറ്റിൽ നിന്നും ലഭിക്കുന്ന ഡേറ്റാസിനെ റീഅറേഞ്ച് ചെയ്ത് ഒരു മാനേജ്മെൻറ്റ് ആവശ്യകരമായ ഡേറ്റാസായി കൺവേർട്ട് ചെയ്യുകയാണ് ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് പല ഡിഫറെൻറ്റ് സ്പെഷ്യൽ ടൂൾസ് ആൻഡ് ടെക്നിക്സ് ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടൻറ്റ് യൂസ് ചെയ്യാറുണ്ട്. ബഡ്ജറ്ററി കൺട്രോൾ, സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്, മാർജിനൽ കോസ്റ്റിംഗ്, ഇത്തരത്തിലുള്ള ഡിഫറെൻറ്റ് ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ടാണ് ഒരു മാനേജ്മെൻറ്റ് ആവശ്യകരമായ ഇമ്പോർട്ടൻറ്റ് ഡേറ്റയായി ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടൻറ്റ് ഫിനാൻഷ്യൽ ഡേറ്റേനെയും കോസ്റ്റ് അക്കൗണ്ടിങ് ഡേറ്റേനെയും കൺവേർട്ട് ചെയ്യുന്നത്. കോസ്റ്റ് ആൻഡ് എഫക്റ്റ് അനാലിസിസ്. The cost and effect relationship is discussed in management accounting. If there is loss, the reason for that are to be analysed. ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഒബ്ജക്റ്റീവ്സ് ഫോർമുലേറ്റ് ചെയ്യുക മാത്രമല്ല പെർഫോമൻസ് ഇവാലുവേറ്റും കൂടെ ചെയ്യുന്നുണ്ട് ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ. അപ്പോൾ ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ കോസ്റ്റ് ആൻഡ് എഫക്റ്റ് അനാലിസിസ് ആണ്. അതായത് എന്തെങ്കിലും കാരണവശാൽ ഒരു ലോസ് ഉണ്ടാവുകയാണെങ്കിൽ ആ ലോസ് ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്തി ആ ഒരു കാരണത്തിനെ അനലൈസ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് കൂടെ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ ചെയ്യുന്നുണ്ട്. Increase in efficiency. The efficiency can be improved by setting up goals for each department. The performance appraisal will enable the management to pinpoint efficient and inefficient section and correctly measures are taken whenever necessary. Management accounting
എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യാനായി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും അവരുടേതായ ഗോൾസ് സെറ്റപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പെർഫോമൻസിനെ അപ്രൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പെർഫോമൻസിനെ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതൊക്കെയാണ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ്, ഏതൊക്കെയാണ് ഇൻഎഫിഷ്യൻസ് ആയിട്ടുള്ള സെക്ഷൻസ് എന്നെല്ലാം കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും ഇത്തരത്തിൽ എവിടൊക്കെയാണ് കറക്റ്റ് മെഷേഴ്സിൻ്റെ ആവശ്യകരം, എപ്പോഴൊക്കെയാണ് കറക്റ്റ് മെഷേഴ്സ് എടുക്കുന്നത് എന്നെല്ലാം കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും കൃത്യമായിട്ട് ഓവറോൾ ആ ഒരു ഓർഗനൈസേഷൻ്റെ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യിക്കാനും മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ഹെൽപ്പ് ചെയ്യും. No fixed norms followed. Unlike financial accounting, no specific rules are followed in management accounting. Financial accounting ഒരു സെറ്റ് ഓഫ് കംപ്ലീറ്റ് സ്റ്റാൻഡേർഡ്സ് ആൻഡ് റൂൾസിനകത്ത് ഫംഗ്ഷൻ ചെയ്യുന്നത് പോലെയല്ല മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്. മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിനായിട്ട് സ്പെസിഫൈഡ് റൂൾസോ സ്റ്റാൻഡേർഡ്സോ ഒന്നും തന്നെ ഇല്ല. Concerned with forecasting, it is concerned with the future. It helps the management in planning and forecasting. Management accounting ഒരു കൺസേണിനെ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ഫ്യൂച്ചറിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. കൂടുതലും മാനേജ്മെൻറ്റ് പ്ലാൻ ചെയ്യാനും കൃത്യമായിട്ടുള്ള പ്ലാൻസിനെ ഫോർമുലേറ്റ് ചെയ്യാനുള്ള ഫ്യൂച്ചറിലുള്ള ഫോർകാസ്റ്റിംഗ് നടത്താനെല്ലാമാണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് യൂസ് ചെയ്യുന്നത്. Supplies information, not decision. The information is classified in the manner in which it is required by the management. Management accounting is only guide and not to supply decisions. ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ഒരു മാനേജറിന് ആവശ്യകരമായ ഡിസിഷൻസിന് എടുക്കാൻ സഹായിക്കുന്ന ഇൻഫർമേഷൻസ് സപ്ലൈ ചെയ്യുക മാത്രമാണ്. അല്ലാതെ മാനേജ്മെൻറ്റ് അക്കൗണ്ടൻ്റ് അല്ല ഡിസിഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു ഡിസിഷൻ എടുക്കാൻ ആവശ്യകരമായ ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുക മാത്രമാണ് ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ചെയ്യുന്നത്. Up next, let us look into the functions of management accounting. Planning and policy formulation. The objective of management accounting is to supply necessary data to the management for formulating plans. The figures supplied and option given by the management accountant helps management in planning and policy formulation. Management accountingന്റെ കീ ഒബ്ജക്റ്റീവ് ആണ് ഒരു മാനേജ്മെൻറ്റിന് അവരുടെ ഫ്യൂച്ചർ പ്ലാൻസും പോളിസീസും ഫോർമുലേറ്റ് ചെയ്യാനുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ഫീച്ചേഴ്സിൽ കണ്ടു, ഒരിക്കലും ഡിസിഷൻസ് സപ്ലൈ ചെയ്യുകയല്ല മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ മെയിൻ ഫംഗ്ഷൻ. ആ ഡിസിഷൻ എടുക്കാൻ തക്കവണ്ണമുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ കീ ഒബ്ജക്റ്റീവ്. Helpful in organizing. It helps the management in organizing the human and non-human resources of the business by analyzing different functions and assigning specific responsibilities. കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്യാൻ ഫസ്റ്റ് ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് പ്ലാൻ ഫോർമുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സിനും ആവശ്യകരമായ ഡ്യൂട്ടീസിനെ അസൈൻ ചെയ്യുക, അവർക്ക് ആവശ്യകരമായ ഹ്യൂമൻ ആൻഡ് നോൺ ഹ്യൂമൻ റിസോഴ്സിനെ സപ്ലൈ ചെയ്യുക, ഇത്തരം കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്യാൻ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ഹെൽപ്പ് ചെയ്യും. Coordinating. It increases the efficiency of organization and maximizes its profits by providing different tools of coordination as budgeting, financial reporting, financial analysis and interpretation, etc. കൃത്യമായിട്ടുള്ള മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ടെക്നിക്സ് യൂസ് ചെയ്ത് ഒരു ഓർഗനൈസേഷൻ്റെ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യുന്ന രീതിയിൽ, പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുന്ന രീതിയിൽ ആ മാനേജ്മെൻറ്റിൻ്റെ എല്ലാവിധ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ഹെൽപ്പ് ചെയ്യും. Helpful in controlling performance. Its devices like standard costing and budgetary control are helpful in controlling performance. ഒരു മാനേജ്മെൻറ്റിൻ്റെ പെർഫോമൻസ് കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ പല ഡിഫറെൻറ്റ് ടെക്നിക്സ് ആയ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ആൻഡ് ബഡ്ജറ്ററി കൺട്രോൾസ് യൂസ് ചെയ്യാവുന്നതാണ്. Helpful in interpreting financial information. The main objective of management accounting is to present the financial information to the management in such a way that is easily understood. Management accountant explain these statements to the management in a simple language by using statistical devices like charts, diagrams, index numbers, etc. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ കീ ഒബ്ജക്റ്റീവാണ് ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻസ് ഒരു ഫിനാൻഷ്യൽ അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടൻറ്റ് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന
ഫിനാൻഷ്യൽ ഡേറ്റാസിനെ ഒരു മാനേജ്മെൻറ്റിന് മനസ്സിലാവുന്ന രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യുകയാണ് ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ മെയിൻ ഫംഗ്ഷൻ. ഇൻ്റർപ്രറ്റ് ഇൻ ദ സെൻസ് സിമ്പിൾ ലാംഗ്വേജിൽ ചാർട്ട്സും ഡയഗ്രാംസും യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ഡേറ്റ ഒരു മാനേജ്മെൻറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിൻ്റെ മെയിൻ ഫംഗ്ഷൻ. Serves as a mean of communication. It provides a means of internal and external communication. ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്ന വഴി ഇൻറ്റേർണലി ആൻഡ് എക്സ്റ്റേർണലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മീൻസ് ആയിട്ടാണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേർണൽ ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിനെ കൊണ്ട് സാധിക്കണം. Motivating employees. It helps the management in selecting best alternatives of doing things. Targets are laid down for their employees. They feel motivated in achieving their targets and further incentives are often given for improving their performance. ഒരു മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഓരോ ടാർഗറ്റ് സെറ്റിംഗ് ചെയ്യാറുണ്ട്. കൃത്യമായിട്ട് ഓരോ എംപ്ലോയീസിനെയും ഒരു ടാർഗറ്റ് നൽകാറുണ്ട്. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത് വഴി അവർക്ക് ഇൻസെൻറ്റീവ്സ് ലഭിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു മോട്ടിവേഷനാണ്, എംപ്ലോയീസിന് നൽകുന്ന ഒരു മോട്ടിവേഷൻ. അപ്പോൾ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് കൃത്യമായിട്ട് ഓരോ ആൾക്കാർക്കും അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ടാർഗറ്റ്സ് സെറ്റ് ചെയ്യുന്നു. ആ ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നത് വഴി ഇൻസെൻറ്റീവ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് വഴി എംപ്ലോയീസിനെ മോട്ടിവേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. Helpful in making decisions. The information provided by the accountants helps management in selecting suitable alternative and taking corrective decisions. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനായിട്ട് ആവശ്യകരമായ ഇൻഫർമേഷൻസ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. Maximum utilization of resources. One of the objectives of management accounting is to utilize the scarce resources in an optimum way. ചുരുക്കം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് അല്ലെങ്കിൽ സ്കേഴ്സ് ആയിട്ടുള്ള റിസോഴ്സിനെ അതിൻ്റെ ഒപ്റ്റിമം ലെവലിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് കൃത്യമായിട്ട് പ്ലാൻസ് ഫോർമുലേറ്റ് ചെയ്യുകയും അതിൻ്റെ ഒപ്റ്റിമം യൂട്ടിലൈസേഷൻ ഉറപ്പുവരുത്താനും മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ശ്രമിക്കാറുണ്ട്. ഹെൽപ്ഫുൾ ഇൻ ടാക്സ് അഡ്മിനിസ്ട്രേഷൻ. Various tax returns are to be filed under different tax laws. Tax administration is carried on with the guidance of the management accounting. കൃത്യമായിട്ടുള്ള ടാക്സ് അഡ്മിനിസ്ട്രേഷൻസ്, അതായത് പല രീതിയിലുള്ള റിട്ടേൺസ് ഫയൽ ചെയ്യണം, കൃത്യമായിട്ട് ടാക്സ് പേ ചെയ്യണം, ഇത്തരത്തിലുള്ള എല്ലാവിധ അഡ്മിനിസ്ട്രേഷൻസിനെയും ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവിധ അഡ്മിനിസ്ട്രേഷൻസിനെയും മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ നേച്ചർ ആൻഡ് ഫങ്ഷൻസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബേസ് ചെയ്യുന്ന അസൈൻമെൻറ്റ് ക്വസ്റ്റ്യനാണ് തന്നിരിക്കുന്നത്. നല്ല രീതിയിൽ വായിച്ച് ആൻസർ പ്രിപ്പയർ ചെയ്യുക. താങ്ക് യു ഫോർ ലിസണിങ്. ഹാവ് എ നൈസ് ഡേ.